ദാസൻ സുധനോട് സമാധാനത്തോടെ പറയുന്നുണ്ട്, എന്തായാലും കല്ലുമല്ല കുട്ടീന്ന് ചന്ദ്രൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അത് നമ്മളെ ഭാഗ്യം. പക്ഷെ ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ടല്ലോ ദാസേട്ടെന്ന് സുധ ചോദിക്കുമ്പോൾ ദാസൻ പറയുന്നുണ്ട്, അതോർക്കുമ്പോഴാണ് എൻ്റെ പേടി. അതൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ എൻ്റെ മനസ്സിലുണ്ടെന്ന് ദാസൻ പറയുന്നുണ്ട്. എന്നിട്ട് പറയും, ആ കാര്യം ആ കുട്ടി അറിയുകയാണെങ്കിൽ ഏറ്റവും വെറുക്കുന്നത് നമ്മളെയായിരിക്കും. ഒന്നും ഓർക്കാതിരിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞിട്ട് സങ്കടത്തോടെ സുധ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ആ സമയത്ത് ദാസൻ അതെന്തൊരു നശിച്ച ദിവസമായിരുന്നു ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് പതുക്കെ ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിൻ്റെ ഫ്ലാഷ് ബാക്ക് ദാസൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ്. ദാസൻ ഇങ്ങനെ ബുക്കൊക്കെ വായിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ചെറിയ ആമി വന്നിട്ട് അച്ഛനോട് ഉറക്കി തരാൻ വേണ്ടി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ദാസൻ ആ ചെറിയ ആമീനെ മടിയിലെടുത്തിട്ട് ഉറക്കുന്നുണ്ട് കേട്ടാ. ആ സമയത്ത് ജയന്റെ മകളാണെങ്കിൽ നല്ല കരച്ചിലാണ്. അപ്പോൾ സുധ ഇങ്ങനെ തോളിലിട്ട് ഉറക്കുന്നുണ്ട്. അപ്പോൾ ദാസൻ വന്നിട്ട് മോള് നല്ല കരച്ചിലാണല്ലോ എന്ന് സുധനോട് ചോദിക്കുന്നുണ്ട്. സുധ അത് കേൾക്കുമ്പോൾ പറയും, ചെറിയ കുട്ടിയല്ലേ ദാസേട്ടാ, കരച്ചിൽ നിർത്താൻ പറഞ്ഞ അതിന് മനസ്സിലാവില്ലല്ലോ, വാ പൊത്തി പിടിക്കാനും പറ്റില്ല, ഈ കുട്ടി ഉണ്ടെന്നുള്ള കാര്യം പുറത്ത് ആർക്കും അറിയില്ല, കരച്ചിൽ കേട്ടിട്ട് ഇനിയിപ്പോൾ ആരെങ്കിലും വന്ന് ചോദിക്കുമെന്ന് എൻ്റെ പേടി എന്ന് സുധ പറയും. എന്നിട്ട് പറയും, എൻ്റെ അനിയത്തി ഗർഭിണിയായതും അവൾക്ക് കുഞ്ഞുണ്ടായ വിവരമൊന്നും ആർക്കറിയില്ല, ഇനി അത് ആരും അറിയുകയും വേണ്ട, മരിച്ചു പോയിട്ടുള്ള അവളെ എല്ലാവരും പരിഹസിക്കുന്നത് കുറ്റപ്പെടുത്തുന്നത് കാണാൻ എനിക്ക് വയ്യാന്ന് സുധ പറയുന്നുണ്ട്. എന്നിട്ട് സുധ ചോദിക്കുന്നുണ്ട്, മറ്റാരും അറിയാതെ എങ്ങനെ ഇപ്പം നമ്മൾ ഈ കുഞ്ഞിനെ വളർത്താം? അത് കേൾക്കുമ്പോൾ ദാസൻ പറയും, എനിക്കായാലും നിനക്കായാലും ഇപ്പം ആവശ്യത്തിനുള്ള വരുമാനം ഇല്ല, ആമിനെ സന്തോഷപ്പെടുത്താൻ പോലും നമുക്ക് കഴിയുന്നില്ല, പിന്നെ നമ്മൾ എങ്ങനെ ഈ കുഞ്ഞിനെ വളർത്താൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, നമുക്ക് ഈ കുഞ്ഞിനെ ആർക്കെങ്കിലും വളർത്താൻ കൊടുക്കാം. ഇങ്ങനെ പറയുമ്പോൾ സുധ ഞെട്ടുന്നുണ്ട് കേട്ടാ. എന്നിട്ട് പറയും, ഇതെൻ്റെ അനിയത്തിയുടെ കുഞ്ഞാ, അങ്ങനെ ഉപേക്ഷിച്ച് പോകാനൊന്നും എനിക്ക് പറ്റില്ല. അപ്പോൾ ദാസൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, അല്ലാതെ നമ്മൾ എന്ത് ചെയ്യും, ഈ കുഞ്ഞ് വളർന്നു വരുമ്പോൾ അതിൻ്റെ അനിയത്തിയുടെ കുഞ്ഞാന്ന് എല്ലാവരും മനസ്സിലാക്കും, അങ്ങനെ ഒരു നാണക്കേട് നമുക്ക് താങ്ങാൻ പറ്റില്ല. മാത്രമല്ല ഈ കുഞ്ഞിനൊരു അച്ഛനുണ്ട്, ആ അച്ഛൻ എന്തെങ്കിലും ഈ കുഞ്ഞിനെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരും. അങ്ങനെ ഒരു മനസ്സ് അയാൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ അയാളെ എൻ്റെ അനിയത്തിനോട് ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലായിരുന്നു എന്ന് സുധ പറയുന്നുണ്ട്. പിന്നെയും ദാസൻ ഇങ്ങനെ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോഴൊന്നും സുധ സമ്മതിക്കില്ല. എൻ്റെ കുട്ടീനെ അനാഥാലയത്തേക്ക് വിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് തന്നെ സുധ പറയുന്നുണ്ട്. അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് ദാസൻ പറയുന്നുണ്ട് കേട്ടാ. എന്നിട്ട് ദാസൻ പറയും, ഈ കുഞ്ഞിനെ നമുക്ക് ശാന്താറാമിന് കൊടുക്കാം, അവർ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാതെ ഇപ്പൊ ദത്തെടുക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിരിക്കുകയാണ്, ഞാൻ ശാന്താറാമായിട്ട് എല്ലാ കാര്യം സംസാരിച്ചിട്ടുണ്ടെന്നും അവർക്ക് പൂർണ്ണ സമ്മതമാണെന്ന് ദാസൻ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ദാസൻ പറഞ്ഞിട്ടും സുധക്ക് ആ കാര്യത്തിന് വലിയ താല്പര്യമില്ല. എന്നിട്ട് സുധ കുഞ്ഞിനെ ഇങ്ങനെ മാറോട് അടക്കി പിടിച്ചിട്ട് കരയാണ്. ആ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ സുധക്ക് പറ്റുന്നില്ല. ദാസൻ പിന്നെ നിർബന്ധിക്കുന്നുണ്ട്, എനിക്കും കുഞ്ഞിനെ പിരിയുന്നതിൽ വിഷമമുണ്ട്, പക്ഷെ അധികം അകലൊന്നുമല്ലല്ലോ, പാലക്കാടല്ലേ, നമുക്ക് ഇടക്കിടക്ക് പോയി കാണാന്നൊക്കെ ദാസൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുധ ഇങ്ങനെ സങ്കടത്തോട് ചോദിക്കുന്നുണ്ട്, ഇന്ദ്രപ്രസ്ഥത്തിലുള്ളവർക്ക് കുഞ്ഞ് നമ്മളെ കയ്യിലാന്നുള്ള വിവരം അറിയാം, അവരെന്തെങ്കിലും കുഞ്ഞിനെ അന്വേഷിച്ച് വന്നാൽ എന്താ പറയാൻ ചോദിക്കുമ്പോൾ അവർ പിന്നെ നമ്മളെ കാണില്ല എന്ന് ദാസൻ പറയുന്നുണ്ട്. എന്നിട്ട് പറയും, ഈ രാത്രിയാണ് നമുക്കിവിടെ നിന്ന് ഇറങ്ങണം. അത് കേൾക്കുമ്പോൾ ഞെട്ടലോടെ സുധ ചോദിക്കും, എങ്ങോട്ട്? അതൊക്കെ ഞാൻ പറയാമെന്നും ഇന്ന് തന്നെ ഈ കുഞ്ഞിനെ വിനയനെ ഏൽപ്പിക്കണം, വിനയൻ ശാന്തറാമിന് കൊടുത്തോളുന്ന് ദാസൻ പറയും ട്ടാ. എന്നിട്ട് ദാസൻ സുധയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിച്ചു കൊണ്ടുപോകും. സുധക്കാണെങ്കിൽ സഹിക്കാൻ പറ്റാതെ പൊട്ടി പൊട്ടി ഇങ്ങനെ കരയുന്നുണ്ട്. ആ സമയത്ത് വിനയൻ ദാസനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കാണ്. ദാസൻ വരുമ്പോൾ എന്തെത്ര ലേറ്റ് ആയെന്ന് വിനയൻ അന്വേഷിക്കുന്നുണ്ട് ട്ടാ. അപ്പൊ ദാസൻ പറയും, സുധനെ പറഞ്ഞ് സമ്മതിപ്പിക്കണ്ടേ, അതുകൊണ്ടാ ലേറ്റ് ആയത്. എന്നിട്ട് ആ കുഞ്ഞിനെ വിട്ടുപിരിയുന്നതിൽ വളരെ സങ്കടമുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ കുഞ്ഞിനെ നോക്കിയിട്ട് ഞങ്ങളോട് ക്ഷമിക്കണം മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആ കുഞ്ഞിനെ വിനയന് കൈമാറുന്നുണ്ട്. അപ്പൊ വിനയൻ ദാസനെ സമാധാനിപ്പിക്കും, ശാന്താറാമും സുമിത്രയും ഈ കുഞ്ഞിനെ പൊന്നു പോലെ തന്നെ നോക്കും, നീ വിഷമിക്കണ്ട. എന്നിട്ട് പിന്നെ പാലക്കാട് വന്നിട്ട് വിനയൻ ആ കുഞ്ഞിനെ ശാന്താറാമിന് സുമിത്രനെ ഏൽപ്പിക്കുകയാണ്. അവർക്കാണെങ്കിൽ കുഞ്ഞിനെ കാണുമ്പോൾ സന്തോഷം അടക്കാൻ പറ്റുന്നില്ല. എല്ലാ വിവരങ്ങളും ദാസൻ പറഞ്ഞിട്ടില്ലേന്ന് വിനയൻ ചോദിക്കുമ്പോൾ ശാന്താറാം പറയുന്നുണ്ട്, എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിന്റെ അമ്മ ആരാന്നടക്കം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അച്ഛൻ ആരാന്ന് ഇതുവരെ അവൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ എന്തിനാ അപ്പൊ നമ്മൾ അറിയുന്നതെന്ന് സുമിത്ര ചോദിക്കും. എന്നിട്ട് പറയും, ഇന്നു മുതൽ ഈ കുഞ്ഞിന്റെ അച്ഛനും അമ്മയൊക്കെ നമ്മളാ, ഈ കുഞ്ഞിനെ നമ്മൾ പൊന്നു പോലെ തന്നെ വളർത്തും. ചെറിയ പേടിയോടെ ശാന്താറാം ചോദിക്കുന്നുണ്ട്, വല്ല നിയമപ്രശ്നം ഉണ്ടാവോ? ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്നും നിങ്ങളുടെ കയ്യിലെ കുഞ്ഞെന്നുള്ള വിവരം ആരും അറിയില്ലാന്ന് വിനയം ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ശാന്താറാം പറയുന്നുണ്ട് ട്ടാ, ഇനി ഇവളാണ് ഞങ്ങളെ ജീവൻ, ഞങ്ങളെ പൊന്നൂന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ശാന്താറാമിനോടും വിനയനോടൊക്കെ നിറ കണ്ണുകളോടെ നന്ദി പറയാണ് ശാന്താറാം. അതോടുകൂടി ഫ്ലാഷ് ബാക്ക് കഴിയാണ്. പൊന്നാണ് ജയന്റെയും സുധാമണിയുടെ അനിയത്തിന്റെയും മകളെന്നുള്ള രഹസ്യം വെളിപ്പെടുത്താണ്. അതൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ദാസിന്റെ അടുത്ത് വന്നിട്ട് സുധ എന്താ വിഷമിച്ച് നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ അന്നത്തെ കാര്യമൊക്കെ ഓർക്കായിരുന്നു എന്നും അന്ന് നമുക്ക് അങ്ങനൊന്നും ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ ദാസൻ പറയുന്നുണ്ട്. എന്നിട്ട് ദാസൻ തന്നെ പറയുന്നുണ്ട്, പൊന്നു അവിടെ വളർന്ന് തന്നെ നല്ലത്, ഇവിടെ ആയിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാവരും സത്യം മനസ്സിലാക്കിയിട്ട് അവളെ കൊണ്ടുപോയനെ, അവളും നമ്മളെ വെറുത്തേനെന്ന് പറയും.
എന്നിട്ട് പറയുന്നുണ്ട് അവൾ ഇങ്ങോട്ട് വരാതിരിക്കുന്ന നല്ലത്, നമുക്ക് കാണണമെന്ന് തോന്നണമെങ്കിൽ അങ്ങോട്ട് പോയി കാണാം. ആ സമയത്ത് ആമി വീട്ടിലേക്ക് തിരിച്ചെത്താണ് കേട്ടോ. അപ്പോൾ ഓഫീസിലെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് ദാസൻ ആമിനോട് അന്വേഷിക്കുന്നുണ്ട്. പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് ആമി പറയും. ആ സമയത്ത് കല്ലു വന്നിട്ട് പറയും ആസയെ കിട്ടിട്ട് നല്ല പണി കൊടുക്കണം, പണി കൊടുക്കാനും അതിനി സമയമുണ്ടല്ലോ എന്ന് ആമി കല്ലിനോട് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പൊ ദാസൻ പറയും ഇനി അയാൾ ശല്യത്തിനൊന്നും വരില്ല, കാരണം കല്ലു ഞങ്ങളെ മകളാന്നുള്ള വിവരം അയാൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറയുമ്പോ അത് കേൾക്കുമ്പോ ആമി പറയും അയാളെ നന്നായിട്ട് ഭയക്കണം എന്നുള്ള കാര്യം അച്ഛനും അറിയാം, കാരണം ആ കാണാതായ കുട്ടീനെ അന്വേഷിച്ച് ഇനിയും അയാൾ വരും, അച്ഛൻ്റെ അമ്മേന്റെ പിറകെ തന്നെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ദാസിന്റെ മുഖൊന്ന് മാറുന്നുണ്ട്. എന്നിട്ട് ആമ ഓഫീസിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയും. അവര് വലിയ കളിയാ കളിച്ചെന്നും അതിന്റെ പിറകില് വിനോദിനാന്റിയും ചിറ്റയും ഋഷിയൊക്കെ ഉണ്ടെന്ന് പറയും. പിന്നെ പൊന്നു തിരിച്ചു പോയ കാര്യവും പറയുന്നുണ്ട്. എന്നിട്ട് ആമേനെ ഡെമോൺസ്ട്രേഷൻ നടത്തിയ കാര്യം അത് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യമൊക്കെ പറയും. എന്നിട്ട് ഋഷിക്ക് നല്ല പണി കിട്ടിയെന്നും ഇനി അവൻ കമ്പനിയിൽ ഉണ്ടാവാൻ സാധ്യത ഇല്ലെന്നും പറയുമ്പോൾ അതൊക്കെ അവരെ കുടുംബക്കാരിയാണെന്നും മോൾ അതിലൊന്നും ഇടപെടണ്ടെന്നും ദാസിന് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ അതിന് വർക്കിന് മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ, ഞാൻ എന്തായാലും കമ്പനിനെ നല്ല നിലയിൽ എത്തിക്കുന്നും ആമി പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വിനോദിനെയും ചന്ദ്രനും ചിറ്റയും കൂടിയിട്ട് അവരെ പ്ലാൻ പൊളിഞ്ഞതിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. ആ വിവരം അളിയൻ അറിഞ്ഞെന്നും ചന്ദ്രൻ പറയുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രൻ ഋഷിനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ വിനോദിന് പറയും അടുത്തസാരിയായിട്ട് ആമി പോയതിനു ശേഷം ഞാൻ എൻ്റെ മോനെ കണ്ടിട്ടില്ല, ഇനിയിപ്പോ മുംബൈയിലോട്ട് നാട് വിട്ടു ആവോന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പാവം മോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഋഷി മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരാണ്. നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചിറ്റി ചോദിക്കുമ്പോൾ ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ അച്ഛന്റെ മുമ്പിൽ പെടാതെ നടക്കായിരുന്നു എന്ന് പറയും. അതെന്തായാലും നന്നായിന്ന് ചന്ദ്രനും പറയുന്നുണ്ട്. എന്നിട്ട് ഋഷി പറയുന്നുണ്ട് ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല, ഇങ്ങോട്ടെങ്കിലും പോവാണ്. അത് കേൾക്കുമ്പോൾ സുധാമണി ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടാ, നീ എന്റെ വയറ്റിൽ എന്നെ പിറന്നാണോ, നീ ഇത്ര ഭീരു ആവരുതെന്നൊക്കെ. അപ്പൊ ഋഷി പറയുന്നുണ്ട് എനിക്ക് ആമിയുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല, എല്ലാത്തിനും കാരണം അമ്മ എന്ന് പറയുമ്പോ അപ്പൊ വിനോദിന് പറയും നിനക്ക് വേണ്ടിയിട്ടല്ല ഞാനിങ്ങനൊക്കെ ചെയ്തേ. എന്നിട്ട് ഋഷിനെ ചീത്ത പറയുന്നുണ്ട് കേട്ടാ ഭീരു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കേൾക്കുമ്പോൾ ചന്ദ്രൻ പറയും നിങ്ങൾ പരസ്പരം ഇങ്ങനെ ചെളിവാറി എറിഞ്ഞിട്ട് എന്താ കാര്യം, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അങ്കിൾ എന്നെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഋഷി പറയുന്നുണ്ട്. അപ്പോൾ ചിറ്റ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നീ ഇതിലും വലിയ തെറ്റെന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പോഴൊക്കെ എന്താ സംഭവിച്ചത്. മഹി കുറെ വഴക്ക് പറയും, അതിനുശേഷം മാപ്പ് തരുകയും ചെയ്യും. അത് കേൾക്കുമ്പോൾ ചന്ദ്രനും ഋഷിയുടെ കയ്യിൽ നിന്ന് ബാഗ് തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് പറയുന്നുണ്ട് നീ പിന്നെ എങ്ങോട്ടും പോകണ്ട, ഓഫീസിലേക്ക് തന്നെ പോകണം, അവിടെ പോയിട്ട് ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഋഷി പറയും വേറെ വഴിയൊന്നും ഇല്ലല്ലേ, എന്തായാലും ഓഫീസിൽ പോയി നോക്കാലേ എന്ന് പറഞ്ഞിട്ട് ഋഷി അവിടെ നിന്ന് പോവാണ്. ഋഷി പോയതിനു ശേഷം ചിറ്റ ചന്ദ്രനോട് ജയന്റെ മകളെ കുറിച്ച് അന്വേഷിക്കാണ്. കല്ലുള്ള ആ മകളെന്ന് ഉറപ്പായില്ലേന്ന് ചോദിക്കുമ്പോ കല്ലെല്ലാന്നും ആ കുഞ്ഞ് എവിടെയോ ജീവനോടെ ഇരിപ്പുണ്ടെന്നും ചന്ദ്രൻ അവരോട് പറയുന്നുണ്ട്. അപ്പൊ ചിറ്റ പറയുന്നുണ്ട് നീ എന്തായാലും ആ കുഞ്ഞിനെ അന്വേഷിച്ച് കണ്ടെത്താണെങ്കിൽ ആ വിവരവും പറഞ്ഞിട്ട് ദാസിനെയും സുധനെയും ജയിലിൽ അടക്കാനുള്ള വകുപ്പുണ്ടെന്ന് പറയും. അത് കേൾക്കുമ്പോൾ ദാസിന് അവർക്ക് ഉറപ്പ് കൊടുക്കാണ് ആ കുഞ്ഞിനെ കണ്ടെത്തുന്നും എന്നിട്ട് ആ വിവരവും പറഞ്ഞിട്ട് അവരെ ജയിലിൽ അടക്കുമെന്നും. പെട്ടെന്ന് തന്നെ അതുണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ അവിടെ നിന്ന് പോവാണ്. പിന്നെ കാണിക്കുന്നത് ഋഷി ഓഫീസിന്റെ അകത്ത് കയറി ഇങ്ങനെ നടക്കാണ്. ആ സമയത്ത് മഹി ഋഷിന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് ഞെട്ടി ഋഷി തിരിഞ്ഞു നോക്കാണ്. എന്നിട്ട് മഹി ഋഷിയുടെ അടുത്തേക്ക് വന്നിട്ട് ഋഷിയുടെ മുഖത്തേക്ക് ശക്തിയായിട്ട് അടിക്കുന്നുണ്ട്. എല്ലാ സ്റ്റാഫുകളുടെ മുമ്പിൽ വെച്ചിട്ടാണ് അടിക്കുന്നത്. എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. ഋഷി ആ സമയത്ത് നാണക്കേടോടെ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛനോട് ക്ഷമിക്കണമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മഹി ഋഷിനെ കുറെ ചീത്ത പറയും. എന്റെ 5 കോടിയാണ് നീ നഷ്ടപ്പെടുത്തിയത്, അത് നിന്റെ കഴിവുകേട് കൊണ്ടല്ല സ്വഭാവദോഷം കൊണ്ട് പോയതാണ്, ഒരുപാട് പ്രാവശ്യം നീ തെറ്റുകൾ ചെയ്തപ്പോഴും നിന്നോടുള്ള വാത്സല്യം കൊണ്ട് മാത്രമാണ് ഞാൻ ക്ഷമിച്ചത്, എന്നിട്ടും നീ നന്നാവുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആമിനെ കുറിച്ച് പറയും രാവും പകലും കഷ്ടപ്പെടാണ് അവള്, നിങ്ങൾ എന്റെ കൂടെ നിൽക്കണമെന്നില്ല, പക്ഷെ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഈ കമ്പനിയിൽ നീ വേണ്ടാന്ന് തീർത്ത് പറയാണ് ഋഷിനോട്. എന്നിട്ട് ഇറങ്ങി പോകാൻ വേണ്ടി പറയും. അത് കേട്ട് സങ്കടത്തോടെ നിൽക്കുന്ന ഋഷിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.